നമസ്കാരം. മലയാള എക്സ്പ്രസിലേക്ക് സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉടൻ നടക്കാൻ പോവുകയാണ്. ഒന്ന് ഗുജറാത്തിലും മറ്റൊന്ന് ഹിമാചൽ പ്രദേശിലും. നമുക്കറിയാം, ഗുജറാത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷമായിരുന്നു. 77 സീറ്റായിരുന്നു 2017 മത്സരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. 17 ഡിസംബറിൽ അന്ന് ജിഗ്നേഷ് മെവാനിയും ഹാർദിക് പട്ടേലും ഒക്കെ ശക്തമായി പൊരുതി നേടിയ വിജയം എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ജിഗ്നേഷ് മെവാനി MLA ആയി, കോൺഗ്രസ് പിന്തുണയോടുകൂടി സ്വതന്ത്ര MLA ആയി, ഇപ്പോൾ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ്. ഇപ്പോൾ കോൺഗ്രസിന്റെ സ്റ്റാറ്റസ് നോക്കിയാൽ 77 കുറഞ്ഞിപ്പോൾ 63 ആയിരിക്കുകയാണ്. മാത്രമല്ല, BJP ക്ക് 99 സീറ്റായിരുന്നു അന്നുണ്ടായിരുന്നെങ്കിൽ അത് വർദ്ധിച്ച് 111 സീറ്റായി. അതായത്, ഗുജറാത്തിൽ എന്തെങ്കിലും രീതിയിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടായാൽ ആ മുന്നേറ്റത്തിനെ പൊളിച്ചെടുക്കാൻ പണാധിപത്യ മാർഗം കൃത്യമായി ഉപയോഗിക്കാൻ, അതിനെ എല്ലാ രീതിയിലും നെഗോഷിയേറ്റ് ചെയ്ത് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റാൻ പ്രത്യേകമായിട്ടുള്ള ചാതുര്യം BJP ക്കുണ്ടെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു. കോൺഗ്രസ്സുകാർ പറഞ്ഞതുകൊണ്ട് മാത്രമല്ലല്ലോ ഈ രാജ്യത്ത് എന്താണ് നടക്കുന്നതെന്നുള്ളത് നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാവുമല്ലോ. BJP യുടെ പണാധിപത്യം അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ കരത്തിന് മുമ്പിൽ അവരുടെ ഭീമമായിട്ടുള്ള ആ ഒരു കരം കൊണ്ടുള്ള പിടുത്തമുണ്ട്. കോൺഗ്രസിനെ മുച്ചൂടെ മുടിച്ചു കളയും എന്നുള്ള അമിത്ഷായുടെ പ്രഖ്യാപനം, കോൺഗ്രസിനെ മുടിപ്പിക്കാനായി കോൺഗ്രസിലെ തന്നെ നേതാക്കൾ BJP ക്ക് വേണ്ടി കുടലൂതുന്നു. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ആൾക്കൂട്ടമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഗുജറാത്തിലും ഹിമാചൽ പ്രദേശിലും മറ്റൊരു രീതിയിലുള്ള ജനവിധി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. BJP കൊടുക്കുന്ന മെസ്സേജ് വളരെ ക്ലിയറാണ് രാജ്യത്ത്. നിങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയാലും ഞങ്ങൾ തന്നെയായിരിക്കും ഭരിക്കുന്നത്. ഒരു 6 മാസം കൊണ്ട് ഞങ്ങൾ കോൺഗ്രസിൻ്റെ അധികാരം താഴെയിടും, അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരിനെ തള്ളിത്താഴിടും. അതാകെ നടക്കാത്തത് രാജസ്ഥാനിൽ മാത്രമാണ്. ഗെലോട്ട് ഒരു പരിധിവരെ പിടിച്ചിരുന്നു. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ശക്തമായി. ഒന്ന് ആലോചിക്കണം, മധ്യപ്രദേശിൽ ജനങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസിന് അധികാരം കൊടുത്തത് ആ കോൺഗ്രസ് ഇന്ന് എവിടെ കിടക്കുകയാണ്? പ്രതിപക്ഷത്താണ്. 96 MLA മാരുണ്ട്. അവരിലെ MLA മാരെ ഇനിയും ചാക്കിട്ട് പിടിക്കാൻ BJP ക്ക് അറിയാത്തത് കൊണ്ടായിരിക്കില്ല. തൽക്കാലം ഇത്രയും മതിയെന്ന് വിചാരിച്ചു കാണും. അതാണ് കോൺഗ്രസിലെ ആളുകൾ ഇങ്ങനെ വിൽപ്പന ചരക്കായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ നേതാക്കന്മാരെല്ലാം സ്വയം വിൽപ്പനയ്ക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. എന്ത് ഗതികെട്ടൊരവസ്ഥയാണ് നമ്മുടെ ഈ ജനാധിപത്യ മാർഗത്തിൽ. ഗുജറാത്തിലെ കോൺഗ്രസ് ആയിരുന്നാലും, ഗോവയിലെ കോൺഗ്രസ് ആയിരുന്നാലും, ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് ആയിരുന്നാലും എല്ലാം ഒരേ സ്വരത്തിൽ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ BJP രാഷ്ട്രീയവുമായിട്ട് സഹകരിക്കാനും അവരുടെ സഹവർത്തിത്വം ആഗ്രഹിക്കാനും വെമ്പുന്ന കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ. അതാണ് ഈ കോൺഗ്രസിന്റെ പരാജയം. കോൺഗ്രസ് എന്ത് ഐഡിയോളജിയുടെ പേരിലാണ് നിലനിൽക്കുന്നത്? BJP ക്ക് ഒരു ഐഡിയോളജി ഉണ്ട്. അവരുടെ ഐഡിയോളജി എന്നത് ഭാരതത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക. RSS ൻ്റെ ഐഡിയോളജി കൃത്യമായിട്ടും നമുക്ക് വിശകലനം ചെയ്താൽ അറിയാം. സവാക്കറുടെയും ഗോൾവാക്കറുടെയും ചിന്താഗതി എന്തായാലും, അവരുടെ വിചാരധാര എന്താണ്. പക്ഷെ കോൺഗ്രസിന് അങ്ങനെ ഐഡിയോളജി, നെഹ്റുവിയൻ സോഷ്യോളജിസ്റ്റുകളാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് തെക്ക് വടക്ക് നടക്കുമെന്നല്ലാതെ എന്തെങ്കിലും ഒരു ഐഡിയോളജി കോൺഗ്രസിന് ഇന്നുണ്ടോ? BJP ക്കെതിരെയാണ് ഞങ്ങൾ മുന്നേറാൻ ശ്രമിക്കുന്നതെന്ന് കേരളത്തിലെ CPM അതുകൊണ്ടാണ് പറഞ്ഞത്, എക്കണോമിക് കാര്യത്തിൽ, സാമ്പത്തിക നയങ്ങളിൽ കോൺഗ്രസും BJP യും ഒരേ തൂവൽ പക്ഷികളാണ്. കോൺഗ്രസ് ഒരിക്കലും ഈ പറയുന്ന അധികാരത്തിൽ വരാമെങ്കിൽ ഞങ്ങൾ പെട്രോളിന്റെ വില കുറയ്ക്കുമെന്നോ, ഞങ്ങൾ സബ്സിഡി വീണ്ടും പുനഃസ്ഥാപിക്കുന്നു ഒന്നും പറഞ്ഞിട്ടില്ല. 2 UPA സർക്കാരിനെ പോലെ ഇത്രയും അധപ്പതിച്ച സർക്കാർ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ടാണല്ലോ CAG യുടെ ശക്തമായ ഇടപെടൽ. വിനോദ് റായ് അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ കോൺഗ്രസിനെ തകർത്ത് വെണ്ണീറാക്കിപ്പോയി. അതാണ് ശരിക്കും സംഭവിച്ചത്. ഒരു കൊടുങ്കാറ്റടിച്ചു, UPA തകർന്ന് ശിഥിലമാവുന്ന സാഹചര്യം ഉണ്ടായി. ഇനി അതിനെ വീണ്ടും ജോഡോ യാത്ര കടത്തി പൊക്കി കെട്ടിപ്പടുക്കാമെന്നുള്ളത് വെറും ഒരു സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.